നമസ്കാരം. അരീന ക്രിയേഷൻസിൻ്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ സരളി വരിശകൾ 1 മുതൽ 4 വരെയുള്ള ഭാഗങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ താളം എന്ന് പറയുന്നത് ആദിതാളമാണ്. രാഗം മായാമാളവ ഗൗള. ഇനി നമുക്ക് അവയുടെ സ്വരസ്ഥാനങ്ങളെക്കുറിച്ച് പഠിക്കാം. ഷഡ്ജം, ശുദ്ധ ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം. ഇത്രയുമാണ് ഇവയുടെ സ്വരസ്ഥാനങ്ങൾ. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് 5ഉം 6ഉം വരിശകളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. പാ സാ പാ സാ സരി ഗമ പധ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ സാ നി ധ പ മ ഗ രി സ സരി ഗമ പധ നി സ സാ നി ധ പ സാ നി സരി ഗമ പധ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ സാ നി ധ പ മ ഗ രി സ സരി ഗമ പധ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ സാ നി ധ പ മ ഗ രി സ സരി ഗമ പധ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ സാ നി ധ പ മ ഗ രി സ സരി ഗമ പധ സരി സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ സാ നി ധ പ മ ഗ രി സ സരി ഗമ പധ നി സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ രി സാ നി ധ പ മ ഗ രി സ സരി ഗമ പധ നി സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ രി സാ നി ധ പ മ ഗ രി സ. സരളി വരിശകൾ 1 മുതൽ 6 വരെയുള്ള ഭാഗങ്ങൾ വളരെ വൃത്തിയായി പഠിച്ചു വരിക. അതോടൊപ്പം അകാരവും സാധകം ചെയ്യുക.